ഹരേ രാമ ഹരേ രാമ ഹരേ രാമ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ കൃഷ്ണ രാമ കൃഷ്ണ രാമ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ കൃഷ്ണ രാമ കൃഷ്ണ രാമ കൃഷ്ണ രാമ ഹരേ ഹരേ രാമ ഹരേ രാമ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 കൃഷ്ണ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ രാമ കൃഷ്ണ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഹരേ കൃഷ്ണ മാതാജി. നമോ ഭഗവതേ വാസുദേവായ. ഓം ജ്ഞാനാഞ്ജനാശലാകേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ ശേഷവാദി ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം പ്രണാമം ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ അപ്പൊ എല്ലാവർക്കും പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മുടെ 1-ാം സ്കന്ധം അധ്യായം 8 കുന്തി ദേവിയുടെ പ്രാർത്ഥനകളില് 27ാമത്തെ ശ്ലോകാണ് അല്ലെ? 27 അല്ലേ? ഹരേ കൃഷ്ണ. ഇനി 28ാമത്തെ ശ്ലോകം മാതാജി. 27 കംപ്ലീറ്റ് ആയില്ല. കുറച്ചേ ആയിട്ടുള്ളൂ. സെക്കൻഡ് പാരഗ്രാഫ് ശ്ലോകം കുറച്ച് എടുത്തിട്ടുണ്ടായുള്ളൂ. ബാക്കി നമുക്ക് എടുക്കാനുള്ളത്. ഇപ്പൊ എന്താണ് നമ്മൾ ഇന്നലെ കണ്ടത്? കുന്തിദേവി പറയുന്നതായിട്ടാണ് വിപത്തുകളെല്ലാം ഭഗവാനെ വീണ്ടും വീണ്ടും ദർശിക്കാൻ സാധിക്കുന്ന ഈ വിപത്തുകളെല്ലാം വീണ്ടും വീണ്ടും ഉണ്ടാകട്ടെ എന്ന് ദേവി ആഗ്രഹിക്കുന്നു. പിന്നെ ജനന മരണ ചക്രത്തിൽ നിന്നും രക്ഷപ്പെടാമെന്ന് ഭഗവാനെ ദർശിച്ചാലും. അതെ, ഭഗവാനെ ദർശിക്കുന്നതോറും ആ ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കുന്നു പറഞ്ഞല്ലേ? എത്ര ഭഗവാനെ ദർശിക്കുന്നു അത്രയും ഭഗവാനെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് കുന്തിദേവി എന്താണ് ആഗ്രഹിക്കുന്നത്? ഈ ഇത്തരത്തിലുള്ള ദുഃഖങ്ങളൊക്കെ ഇനിയും ഉണ്ടായിക്കോട്ടെ എന്നാണ് കുന്തിദേവി പ്രാർത്ഥിക്കുന്നത് അല്ലെ, ഭഗവാന്റെ അടുത്ത് പറയുന്നത്. പിന്നെ വന്നിട്ട് ഭഗവാനോട് പറയുന്നു, അനായാസേന സമീപിക്കാൻ കഴിയും. ഭൗതികമായിട്ട് നിസ്വരയായവർ മാത്രമേ അതിന് സാധിക്കൂന്നും ആദരണീയായ കുലവും അതിയായ സമ്പത്തും ഉന്നത വിദ്യാഭ്യാസവും ശരീര സൗന്ദര്യവും എന്നിവയാൽ സ്വയം അഭിവൃദ്ധിപ്പെടുത്തുവാൻ ശ്രമിച്ചുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് ഭൗതിക പുരോഗതിയില് ഗതിയുള്ള ഒരുവനെ ആത്മാർത്ഥമായി അങ്ങയെ സമീപിക്കാൻ കഴിയില്ലെന്നും പറയുന്നു. അതായത് ഇവിടെ എന്താ പറഞ്ഞത്? നമ്മൾ ഭൗതികമായ ഉന്നതിയിൽ നമ്മൾ എന്തൊക്കെ നോക്കാം? കുടുംബം നോക്കും, പിന്നെ അതുപോലെ തന്നെ എന്താണ് പറയാ, സമ്പത്ത് നോക്കും, വിദ്യാഭ്യാസം നോക്കും, ശരീര സൗന്ദര്യം അല്ലെ? ഇതൊക്കെയാണ് ഭൗതികമായ ഐശ്വര്യങ്ങൾ എന്ന് പറയുന്നത്. പക്ഷെ ഇതൊക്കെ എന്തിന് തടസ്സാന്ന് പറയണത്? ഇതൊന്നും അയോഗ്യതയാണ്. ഇതൊക്കെ എന്തിന്? ഭക്തിയില് അല്ലെ, ആത്മീയമായ പുരോഗതിക്ക് ഇതെല്ലാം അയോഗ്യതകളായിട്ടാണ് പറയുന്നത്.
പക്ഷെ നമ്മള് ഭൗതികമായ ഇതില് ഇതൊക്കെ നോക്കുന്നതാണ്. പക്ഷെ ആത്മീയമായ കാര്യത്തിൽ വരുമ്പോ ഇതൊക്കെ അയോഗ്യതയായിട്ടാണ് പറയുന്നത്. ഭൗതികമായിട്ട് ദരിദ്രരായിട്ടുള്ളവരുടെ സമ്പത്താണ് ഭഗവാൻ എന്ന് പറയുന്നുണ്ട്. 77ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്, ഭഗവാൻ പറയുന്നത് എന്താണ്? ഭൗതികമായി ദരിദ്രരായവരുടെ സമ്പത്ത് ആയ അങ്ങേക്ക് പ്രണാമങ്ങൾ അർപ്പിക്കുന്നു എന്നാണ് ഇവിടെ കുന്തിദേവി പ്രാർത്ഥിക്കുന്നത്. 77ാമത്തെ ശ്ലോകം തൊട്ട് നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ കിംചന വിത്തായ നിവൃത്ത ഗുണവൃത്തയേ ആത്മരാമായ ശാന്തായ കൈവല്യ പതയേ നമഃ. ചൊല്ലിക്കോളൂ. ഗുണവൃത്തയെ ശാന്തായ കൈവല്യപദയേ നമോ കിഞ്ചന വിത്തായ നിവർത്ത ഗുണവൃത്തയേ ആത്മരാമായ ശാന്തായ കൈവല്യപദയേ ആത്മാരാമായ ശാന്തായ ഫസ്റ്റത്തെ പാരഗ്രാഫ് എന്നെല്ലാം വായിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മള് സനാതന ഗോസ്വാമിയുടെ ഒരു കഥ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. എന്താണ് സനാതന ഗോസ്വാമിക്ക് ഹൃദ്യമായ ഒരു കഥ പറഞ്ഞത്? ചിന്താമണി കല്ലുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ കയ്യില്, ഒരു രത്നം. അപ്പൊ അത് എവിടെയാണ് അദ്ദേഹം നിക്ഷേപിച്ചിരുന്നത്? ചവറ്റുകുട്ടയിൽ. അപ്പൊ അതൊരു ആവശ്യക്കാരന് കൊടുത്തപ്പോ അദ്ദേഹം ചിന്തിക്കുകയാണ് ഇതിനേക്കാളും, കാരണം ഈ ചിന്താമണിക്കല്ല് ചവറ്റുകൊട്ടയിലാണെങ്കിൽ ഇതിനേക്കാളും മൂല്യമായ എന്ന് വിചാരിച്ചിട്ട് എന്ന് പറഞ്ഞ് ചെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ചെന്ന് ചോദിച്ചപ്പോ അദ്ദേഹം എന്താ കൊടുത്തത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം അല്ലെ? ഹരേ കൃഷ്ണ മഹാമന്ത്രം പറഞ്ഞതോടെ രത്നം നിക്ഷേപിച്ച് ഗോസഖിലപ്പെട്ട അദ്ദേഹത്തിന്റെ ദിവ്യമായ നാമം, ഭഗവാന്റെ ദിവ്യനാമം നൽകപ്പെട്ടു എന്നാ പറയുന്നത്. അല്ലെ, ഭഗവാന്റെ ദിവ്യനാമം നൽകപ്പെട്ടു എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അടുത്ത പാരഗ്രാഫ് തൊട്ട് നമുക്ക് വായിക്കാം. ഹരേ കൃഷ്ണ. ഭൗതിക വീക്ഷണം അഥവാ ഭൗതിക സംസ്കാര പുരോഗതി ആത്മീയ പുരോഗതിക്ക് വലിയ പ്രതിബദ്ധമാകുന്നു. അത്തരം ഭൗതിക പുരോഗതി ജീവസത്തുകളെ ഭൗതിക ശരീരം എന്ന ബന്ധനത്തിൽ അകപ്പെടുത്തുന്നു. ഇതിനെ തുടർന്ന് എല്ലാവിധ ഭൗതിക ക്ലേശങ്ങളും ഉണ്ടാകുന്നു. അപ്പൊ ഭൗതിക വീക്ഷണം അഥവാ ഭൗതിക സംസ്കാര പുരോഗതി ആത്മീയ പുരോഗതിക്ക് വലിയ പ്രതിബന്ധം ഉണ്ടാക്കുന്നതാണ്. അത്തരം ഭൗതിക പുരോഗതി ജീവാത്മാക്കളെ എന്ത് ചെയ്യാണ്? ഭൗതിക ശരീരം എന്ന ബന്ധനത്തില് അകപ്പെടുത്താണ്. ഇതിനെ സംബന്ധിച്ച് ഇതിനെ തുടർന്ന് എന്ത് സംഭവിക്കാണ്? ഭൗതികമായ ക്ലേശങ്ങളെല്ലാം ഉണ്ടാകാണ്. ഭൗതികമായ ബന്ധനത്തിലാകുമ്പോൾ സ്വാഭാവികമായിട്ടും ജീവാത്മാക്കൾക്ക് ഭൗതികമായ ക്ലേശങ്ങളും അനുഭവിക്കേണ്ടതായിട്ട് വരാണ് ചെയ്യുന്നത്. ഇത്തരം ഭൗതിക പുരോഗതിയെ അനർത്ഥം അഥവാ അനാവശ്യ കാര്യങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നു. ഇത് വാസ്തവമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഭൗതിക പുരോഗതിയാണ് അനർത്ഥം അല്ലെങ്കിൽ അനാവശ്യം കാര്യങ്ങൾ, അനാവശ്യമായ കാര്യങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇത് വാസ്തവമാണ്. ഇന്നത്തെ ഭൗതിക വികസന പശ്ചാത്തലത്തിൽ ഒരാൾ ഉയർന്ന വിലയ്ക്ക് ലിപ്സ്റ്റിക് വാങ്ങി ഉപയോഗിക്കുന്നു. ഇതേപോലെ ഭൗതിക ജീവിത സങ്കല്പത്തിന്റെ ഉൽപ്പന്നങ്ങളായ നിരവധി അനാവശ്യ വസ്തുക്കളുണ്ട്. അപ്രകാരം അനേക അനാവശ്യ വസ്തുക്കളിൽ ശ്രദ്ധ തിരിക്കുകയാൽ മാനവ ജീവിതത്തിന്റെ പരമപ്രധാന ആവശ്യമായ ആത്മീയ സാക്ഷാത്കാരം പ്രാപ്തമാക്കാതെ മാനവശക്തി പാഴാക്കുന്നു. അപ്പൊ ഇന്നത്തെ സമൂഹത്തിൽ, ഇന്നത്തെ ഭൗതിക വികസനത്തിന്റെ പശ്ചാത്തലത്തില് എന്താ സംഭവിക്കുന്നത്? ഉയർന്ന വിലയ്ക്ക് ഇപ്പൊ ലിപ്സ്റ്റിക് ഒരു ഉദാഹരണം പറഞ്ഞിരിക്കാണ്ട്. അപ്പൊ ഉയർന്ന വിലയ്ക്ക് നമ്മൾ എന്ത് ചെയ്യാണ്? നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായ ഭൗതികമായ ആഗ്രഹങ്ങൾ നടപ്പിലാക്കാനായിട്ട് അത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങളെല്ലാം നമ്മൾ അനാവശ്യമായിട്ട് നമ്മൾ വാങ്ങിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്രകാരം നമ്മൾ എന്ത് ചെയ്യാണ്? അനാവശ്യ വസ്തുക്കളിലാണ് കൂടുതൽ ശ്രദ്ധ തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ മനുഷ്യ സംസ്കാരത്തിന്റെ പരമപ്രധാന ആവശ്യമായിട്ടുള്ള ആത്മീയ സാക്ഷാത്കാരം പ്രാപ്തമാക്കാതെ മാനവശേഷി പാഴാക്കുന്നു. അപ്പൊ എന്താ സംഭവിക്കുന്നത്? നമ്മളെ ശ്രദ്ധ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് തിരിയുമ്പോൾ സ്വാഭാവികമായിട്ടും മാനവരാശിയുടെ പരമമായ ധർമ്മം അല്ലെങ്കിൽ ആവശ്യം എന്താണോ അതിലേക്കുള്ള ശ്രദ്ധ നമ്മുടെ മാറിപ്പോകാണ് ചെയ്യുന്നത്.
ഊർജം പാഴാകുന്നതിന്റെ മറ്റൊരു ദൃഷ്ടാന്തം ചന്ദ്രനിൽ എത്തിച്ചേരാനുള്ള മനുഷ്യന്റെ പരിശ്രമമാകുന്നു. അപ്പൊ അതിനൊരു ഉദാഹരണത്തിലൂടെ പറയുന്നത് എന്താണ്? ഊർജം പാഴാകുന്നതിന്റെ ഒരു ദൃഷ്ടാന്തം പറയാണ് ചന്ദ്രനിൽ എത്തിച്ചേരാനുള്ള മനുഷ്യന്റെ പരിശ്രമം. അതായത് ചന്ദ്രനിൽ എത്തിച്ചേരുന്നുവെങ്കിൽ തന്നെയും ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല. ഫലത്തിൽ യാതൊരു ഭൗതിക സ്വത്തുകളും ഭഗവത് ഭക്തന്മാർക്ക് ഇല്ലാത്തതിനാൽ അവരെ അകിഞ്ചനന്മാർ എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പോ ചന്ദ്രനിൽ എത്തിച്ചേരാനായിട്ട് കുറെ എന്താണ് ഊർജം പാഴാക്കുന്നതിന്റെ മറ്റൊരു ദൃഷ്ടാന്താണ് ചന്ദ്രനിൽ എത്തിച്ചേരുന്നതിനെ കുറിച്ച് പറയുന്നത്. അപ്പൊ മനുഷ്യന്റെ പരിശ്രമം ചന്ദ്രനിൽ എത്തിച്ചേരാനായിട്ട് കുറെ പരിശ്രമിച്ച് ഒടുവിൽ എന്ത് ചെയ്യും? ചന്ദ്രനിൽ എത്തിച്ചേരും. പക്ഷെ അവിടെ എത്തിച്ചേർന്നാലും ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ ഒരിക്കലും പരിഹരിക്കപ്പെടുന്നില്ല. അപ്പൊ അതേപോലെയാണ് എന്ത് പറയുന്നത് ഇവിടെ? നമ്മുടെ ഭൗതികമായ ആഗ്രഹങ്ങളിൽ നമ്മൾ എത്ര കണ്ട് നമ്മൾ അതിനു വേണ്ടി പരിശ്രമിച്ചാലും നമ്മുടെ മെയിൻ ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യം ആത്മീയ സാക്ഷാത്കാരം, പരമപ്രധാനമായ ആ കാര്യം അവിടെ എന്ത് ചെയ്യുന്നില്ല? അതവിടെ നടപ്പിലാകുന്നില്ല. ഫലത്തിൽ യാതൊരു ഭൗതിക സ്വത്തുക്കളും ഭഗവത് ഭക്തർക്ക് ഇല്ലാത്തതിനാൽ അവരെ അകിഞ്ചനന്മാർ എന്ന് വിശേഷിപ്പിക്കുന്നു. അത്തരം ഭൗതിക സ്വത്തുക്കളെല്ലാം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ഉൽപ്പന്നങ്ങളാണ്. അവ ആത്മീയ ശക്തിയെ പാഴാക്കുന്നു. ആകയാൽ ഭൗതിക പ്രകൃതിയുടെ അത്തരം ഉൽപ്പന്നങ്ങൾ നാം എത്രത്തോളം കുറച്ച് ഉടമസ്ഥതയിൽ വഹിക്കുന്നുവോ അത്രത്തോളം അധികതരമായി ആത്മീയ പുരോഗതിക്കുള്ള ഒരു നല്ല അവസരം നമുക്കുണ്ട്. അപ്പോ എത്രത്തോളം ഭൗതികമായിട്ടുള്ള സ്വത്തുക്കള് അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ നമ്മൾ കുറയ്ക്കുന്നോ അത്രത്തോളം നമുക്ക് എന്തിലേക്കുള്ള പുരോഗതി ഉണ്ടാകാണ്? ആത്മീയ പുരോഗതിക്കുള്ള ഒരു അവസരം നമുക്ക് ഉണ്ടാകാണ്. അപ്പൊ നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നില്ലേ? ഭൗതികമായ കാര്യങ്ങളിലേക്ക് എത്രത്തോളം നമുക്ക് അടുക്കുന്നോ അത്രത്തോളം നമുക്ക് എന്തുണ്ടായിക്കൊണ്ടിരിക്കും? ക്ലേശങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ ഇവിടെയും പറയുന്നത് എന്താണ്? ഭൗതികമായ ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള വസ്തുക്കളിലുള്ള ആസക്തി നമുക്ക് കുറയുന്നിടത്തോളം നമുക്ക് എന്തിനോട്ടുള്ള പുരോഗതി കൂടിക്കൊണ്ടിരിക്കും? അതിലേക്കുള്ള വഴി തുറന്നുകൊണ്ടിരിക്കും. ആത്മീയ പുരോഗതിയിലേക്കുള്ള അവസരം നമുക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് ഭൗതിക കർമ്മങ്ങളുമായി നേരിട്ട് ഒരു ബന്ധവുമില്ല. ഭഗവാന്റെ സർവകർമ്മങ്ങളും ലീലകളും ഭൗതിക ലോകത്തിൽ പ്രദർശിപ്പിച്ചവയെങ്കിൽ തന്നെയും ആത്മീയമായവയാണ്. അവയെല്ലാം ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബാധിതമല്ല. ഭഗവത്ഗീതയിൽ ഭഗവാൻ ഇപ്രകാരം അരുളി ചെയ്യുന്നു: അദ്ദേഹത്തിന്റെ സർവകർമ്മങ്ങളും ഈ ഭൗതിക ലോകത്തിൽ അദ്ദേഹത്തിന്റെ ആവിർഭാവവും തിരോഭാവവും പോലും അതീന്ദ്രിയങ്ങളാണ്. ഇത് ശരിക്കും മനസ്സിലാക്കുന്ന ഒരുവൻ ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും ജന്മം എടുക്കുന്നില്ല, ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലുന്നു. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഭൗതിക കർമ്മങ്ങളുമായിട്ട് നേരിട്ട് ഭഗവാന് യാതൊരു ബന്ധവുമില്ല. ഭഗവാന്റെ കർമ്മങ്ങളും ലീലകളും ഈ ഭൗതിക ലോകത്തിലാണ് ഇതൊക്കെ പ്രദർശിപ്പിച്ചതെങ്കിലും ഇതൊക്കെ എന്താണ്? ആത്മീയമായിട്ടുള്ളതാണ്. ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാതും എങ്ങനെയായിരിക്കും? അതീന്ദ്രിയമായിരിക്കും. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളൊന്നും ആരെ ബാധിക്കുന്നില്ല? ഭഗവാനെ ബാധിക്കുന്നില്ല. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ? എന്താണ്? ഭഗവാന്റെ സർവകർമ്മങ്ങളും ഈ ഭൗതിക ലോകത്തിൽ അദ്ദേഹത്തിന്റെ ആവിർഭാവവും തിരോഭാവവും പോലും അതീന്ദ്രിയങ്ങളാണ്. എന്താ 4-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്: ജന്മകർമ്മച്ച മേ ദിവ്യം ഏവം യോവേത്തി തത്വതഃ ത്യക്താദേഹം പുനർജന്മ നൈതിമാമേത്തി സ്വാർജുന. അല്ലെ? ഇത് ശരിക്കും മനസ്സിലാക്കുന്ന ഒരുവൻ ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും ജന്മമെടുക്കുന്നില്ല, ഭഗവത്ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുന്നു. അപ്പൊ ഭഗവാന്റെ എല്ലാ പ്രവർത്തികളും എല്ലാ ലീലകളും എല്ലാതും എങ്ങനെയാണ്? അതീന്ദ്രിയമാണെന്ന് മനസ്സിലാക്കുന്നവൻ, ഭഗവാന്റെ ജന്മത്തെ കുറിച്ചുമെല്ലാം മനസ്സിലാക്കുന്നവന് ഈ ഭൗതിക ലോകത്തില് വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല, ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങി പോകാനായിട്ട് സാധിക്കും. ഭൗതിക രോഗാവസ്ഥയ്ക്ക് ഹേതു ഭൗതിക പ്രകൃതിക്ക് മേലുള്ള അഭിനിവേശവും ആധിപത്യവുമാകുന്നു. ഈ അഭിനിവേശം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പരസ്പര പ്രവർത്തന ഫലമായി ഉണ്ടാകുന്നവയാണ്. അത്തരം മിഥ്യാസ്വാദനത്തിൽ ഭഗവാനോ ഭഗവത് ഭക്തർക്കോ ആസക്തിയില്ല. ആകയാൽ ഭഗവാനെയും ഭക്തരെയും നിവൃത്ത ഗുണവൃത്തി എന്ന് വിശേഷിപ്പിക്കുന്നു. ഇവിടെ ഭൗതിക രോഗാവസ്ഥയ്ക്ക് ഹേതു ഭൗതിക പ്രകൃതിക്ക് മേലുള്ള അഭിനിവേശവും ആധിപത്യവുമാകുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളൊരു ഭൗതികമായിട്ടുള്ള രോഗാവസ്ഥയിലാണ് നമ്മള്. അതിന് കാരണം എന്താണ്? ഭൗതിക പ്രകൃതിക്ക് മേലുള്ള അഭിനിവേശവും ആധിപത്യവുമാണ് അതിന് കാരണം. ഈ അഭിനിവേശം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പരസ്പര പ്രവർത്തന ഫലമായി ഉണ്ടാകുന്നതാണ്. ഇത്തരം മിഥ്യാസ്വാദനത്തിൽ ഭഗവാന്റെ ഭക്തന്മാർക്കോ ആസക്തി ഉണ്ടാകില്ല. അപ്പൊ ഇത് ഭൗതികവാദികൾക്കാണ് ഇതിൽ ആസക്തി വരുന്നത്. ഒരിക്കലും ഭഗവാന്റെ ഭക്തന്മാർക്കോ ഈ ഭൗതികമായിട്ടുള്ള
ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ എന്തുണ്ടാവുന്നില്ല, ആസക്തി ഉണ്ടാകുന്നില്ല. ആകയാൽ ഭഗവാനെയും ഭക്തരെയും നിവൃത്ത ഗുണവൃത്തി എന്ന് വിശേഷിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഭഗവാനെയും ഭക്തന്മാരെയും എന്ന് വിശേഷിപ്പിക്കുന്നത് നിവൃത്ത ഗുണവൃത്തി എന്ന് വിശേഷിപ്പിക്കുന്നു. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ഒരിക്കലും ആകർഷിതനാകാത്തതിനാൽ ഉത്തമ നിവർത്ത ഗുണവൃത്തി എന്ന് പരമപുരുഷനായ ഭഗവാനാകുന്നു. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളിൽ ഒരിക്കലും ആകർഷകൻ ആകാത്തത് കൊണ്ട്, ഒരിക്കലും അതിലൂടെ ആകർഷകത്വം തോന്നാത്തത് കൊണ്ട് തന്നെ ഉത്തമ നിവർത്ത ഗുണവൃത്തി പരമപുരുഷനായ ഭഗവാനാകുന്നു. അതേസമയം ജീവസത്തുകൾക്ക് അത്തരം പ്രവണതയുണ്ട്. അവരിൽ ചിലർ ഭൗതിക പ്രകൃതിയുടെ മായിക ആകർഷണത്തിന്റെ കെണിയിൽ അകപ്പെടുന്നു. അപ്പൊ ജീവാത്മാക്കൾ പക്ഷെ എന്താണ്, ജീവാത്മാക്കൾ നമുക്കറിയാം അല്ലെ, ഈ ഭൗതിക പ്രകൃതിയിൽ വരുമ്പോ ആ പ്രകൃതിയുടെ സ്വാധീനം കൊണ്ട് അവരിൽ എന്ത് സംഭവിക്കാണ്, ആ ഗുണങ്ങളെ സ്വാധീനിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അധീനതയിലേക്ക് ആര് മാറാണ്, ജീവാത്മാക്കൾ മാറാണ്. അപ്പൊ അതുകൊണ്ട് ജീവാത്മാക്കൾക്ക് അത്തരത്തിലുള്ള പ്രവണതയുണ്ടെന്നാ പറയണത്. ചിലർ ഈ മായയുടെ ആകർഷണത്തിന്റെ കെണിയിൽ അകപ്പെട്ടു പോകുന്നു. പരസ്പര പൂരകമായി ഭക്തർ ഭഗവാന്റെയും സ്വത്താകുന്നു. ആകയാൽ ഭക്തർ നിശ്ചയമായും ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീന്ദ്രിയരാണ്. സ്വാഭാവികമായ നിർണയമാണത്. അല്ലെങ്കിൽ ഔത്സുക്യമോ ഊഹാപോഹമോ കാരണമോ ക്ലേശങ്ങളുടെയോ ദാരിദ്ര്യത്തിന്റെയോ പ്രശമനത്തിനായോ ഭഗവാനെ സമീപിക്കുന്ന മിശ്രഭക്തരിൽ നിന്നും തികച്ചും വിഭിന്നരാണ് അത്തരം കലർപ്പറ്റ ശുദ്ധഭക്തർ. പരസ്പര പൂരകമായിട്ട് ഭഗവാൻ ഭക്തന്മാരുടെയും ഭക്തന്മാർ ഭഗവാന്റെയും സ്വത്താണ്. അതുകൊണ്ട് തന്നെ ഭക്തർ നിശ്ചയമായും ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീന്ദ്രിയരാണ്. അപ്പൊ ഭക്തര് നിശ്ചയമായും എങ്ങനെയാണ്, ഭക്തര് ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീതരാണ്, അല്ലെങ്കിൽ അതീന്ദ്രിയരാണ് ഭക്തന്മാര്. സ്വാഭാവികമായിട്ടുള്ള ഒരു നിർണയമാണ് പറഞ്ഞത്. അല്ലെങ്കിൽ ഔത്സുക്യമോ ഊഹാപോഹമോ കാരണമോ ക്ലേശങ്ങളുടെയോ ദാരിദ്ര്യത്തിന്റെയോ പ്രശമനത്തിനായോ ഭഗവാനെ സമീപിക്കുന്ന മിശ്രഭക്തരിൽ നിന്നും തികച്ചും വിഭിന്നരാണ് അത്തരം കലർപ്പറ്റ ശുദ്ധഭക്തര്. അപ്പൊ ശുദ്ധഭക്തര് എപ്പോഴും എങ്ങനെയുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാണ്, മിശ്രഭക്തരിൽ നിന്നും വ്യത്യസ്തരാണ്. അതായത് നമുക്ക് നമ്മുടെ എന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോ, നമുക്ക് ദുഃഖം വരുമ്പോ, അല്ലെങ്കിൽ ദാരിദ്ര്യം വരുമ്പോ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കാരണത്തിന് വേണ്ടി ഭഗവാനെ സമീപിക്കുന്ന മിശ്രഭക്തന്മാര്, അവരിൽ നിന്നും വ്യത്യസ്തരാണ് ആര്, ശുദ്ധഭക്തന്മാര്. ശുദ്ധഭക്തരും ഭഗവാനും പരസ്പരം അതീന്ദ്രിയമായി സ്നേഹബദ്ധരാണ്. മറ്റുള്ളവരോട് ഭഗവാന് പ്രതിപ്രവർത്തനം ചെയ്യേണ്ടതായി യാതൊന്നും ഇല്ലാത്തതിനാൽ അദ്ദേഹത്തെ ആത്മാരാമ അഥവാ സ്വയം സംതൃപ്തൻ എന്ന് വിശേഷിപ്പിക്കുന്നു. ഇവിടെ ഭഗവാൻ മിശ്രഭക്തന്മാരിൽ നിന്നും എന്താ പറയുക, മറ്റുള്ളവരോട് ഭഗവാനും ശുദ്ധഭക്തരും ഭഗവാനും പരസ്പരം അതീന്ദ്രിയമായിട്ട് സ്നേഹബദ്ധരാണ്. മറ്റുള്ളവരോട് ഭഗവാന് പ്രതിപ്രവർത്തനം ചെയ്യേണ്ടതായി യാതൊന്നും ഇല്ലാത്തതിനാൽ അദ്ദേഹത്തെ എന്താ പറയുന്നത്, ആത്മാരാമ അഥവാ സ്വയം സംതൃപ്തൻ എന്ന് വിശേഷിപ്പിക്കുന്നു. സ്വയം സംതൃപ്തനാകയാൽ അദ്ദേഹം ഭഗവത് അസ്തിത്വത്തിൽ സംലയിക്കുവാൻ കാക്ഷിക്കുന്ന എല്ലാ ഏകത്വവാദികളുടെയും യജമാനനാകുന്നു. ഇവിടെ പറയുന്നത് എന്താണ്, സ്വയം സംതൃപ്തനായതുകൊണ്ട് തന്നെ ഭഗവാൻ സ്വയം സംതൃപ്തനായതുകൊണ്ട് തന്നെ ഭഗവത് അസ്തിത്വത്തിൽ സംലയിക്കുവാൻ കാക്ഷിക്കുന്ന എല്ലാ ഏകത്വവാദികളുടെയും യജമാനനാണ് ഭഗവാൻ. അത്തരം ഏകാത്മവാദികൾ ബ്രഹ്മജ്യോതിസ് എന്നറിയപ്പെടുന്ന ഭഗവാന്റെ സ്വകീയമായ തേജസ്സിനുള്ളിൽ സംലയിക്കുന്നു. അപ്പൊ ഈ ഏകത്വവാദികള് നമ്മളിവിടെ ഫസ്റ്റ് തുടങ്ങിയപ്പോ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, ഏകത്വവാദികളെ കുറിച്ച്. ഏകത്വവാദികൾ എന്നൊരു സെന്റൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇവിടെ. അതായത് അങ്ങ് സ്വയം സംതൃപ്തനാകിയാൽ അതീവ സൗമ്യനും ഏകത്വവാദികളുടെ അധിപനുമാകുന്നു എന്നൊരു ലൈൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ പറയുന്നത് അപ്പൊ അതിനെ കുറിച്ചാണ്. എന്താ പറഞ്ഞത്, എല്ലാ ഏകത്വവാദികളുടെയും യജമാനാകുന്നു. ഏകാത്മവാദികൾ ബ്രഹ്മജ്യോതി എന്നറിയപ്പെടുന്ന ഭഗവാന്റെ സ്വകീയ തേജസ്സിനുള്ളിൽ സംലയിക്കുന്നു. എന്നാൽ ഭക്തർ ഭഗവാന്റെ അതീന്ദ്രിയ ലീലകൾ പ്രവേശിക്കുന്നു. ആ ലീലകളെ ഒരിക്കലും ഭൗതികമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. അപ്പൊ ഏകത്വവാദികൾ എന്ന് പറഞ്ഞവിടെ എന്താ പറഞ്ഞത്, ഏകാത്മവാദികൾ എന്ന് പറയുന്നത്. അതായത് ബ്രഹ്മജ്യോതി എന്നറിയപ്പെടുന്ന ഭഗവാന്റെ ആ ബ്രഹ്മത്തില് ലയിക്കാനായിട്ട് സ്വകീയമായ തേജസ്സിനുള്ളിൽ ലയിക്കുന്നവരാണ് ആര്, ഏകത്വവാദികൾ അല്ലെങ്കിൽ ഏകാത്മവാദികൾ എന്ന് പറയുന്നത്. പക്ഷെ ഭക്തന്മാര് ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളിൽ പ്രവേശിക്കുന്നു. ആ ലീലകൾ ഒരിക്കലും എങ്ങനെയല്ല, ഭൗതികമാണെന്ന് തെറ്റിദ്ധരിക്കരുതെന്നാണ് പറയുന്നത്. അപ്പോൾ ഏകാത്മവാദികൾ അല്ലെങ്കിൽ ഏകത്വവാദികൾ എന്ന് പറയുന്നത്
ഭഗവാന്റെ ആ ബ്രഹ്മത്തിൽ ലയിക്കുന്നവരെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ശ്ലോകം 28. ഹരേ കൃഷ്ണ. മന്യേ ത്വാം കാലമീശാനം അനാദി നിധനം വിഭും സമം ചരന്തം സർവത്ര ഭൂതാനാം യന്മിഥാ കലിഃ. മന്യേ ത്വാം കാലമീശാനം അനാദി നിധനം വിഭും സമം ചരന്തം സർവത്ര ഭൂതാനാം യന്മിഥാ കലിഃ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. മന്യേ ഞാൻ നിരൂപിക്കുന്നു, ത്വാം അങ്ങ്, കാലം ശാശ്വതമായ കാലം, ഈശാന പരമപുരുഷ ഭഗവാൻ, അനാദിനിധനം ആദിയും അന്തവുമില്ലാത്ത, വിഭു സർവവ്യാപി, സമം സമമായി, ദയാലുവായ, ചരന്തം വിതരണം ചെയ്യുന്നു, സർവത്ര സർവയിടത്തും, ഭൂതാനാം ജീവാത്മാക്കളുടെ, യത്മിഥ സമ്പർക്കത്താൽ, കലി കലഹം. അല്ലെ വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. അല്ലയോ ഭഗവാനെ, അങ്ങ് ശാശ്വതമായ കാലവും പരമനിയന്താവും ആദ്യന്തമില്ലാത്തവനും സർവവ്യാപിയുമാണെന്ന് ഞാൻ നിരൂപിക്കുന്നു. അങ്ങയുടെ കൃപ ചൊരിയുന്നതിൽ അങ്ങ് എല്ലാവരോടും സമനാണ്. ജീവാത്മാക്കൾ തമ്മിലുള്ള കലഹങ്ങൾക്ക് നിദാനം സാമൂഹ്യ വ്യവഹാരമാണ്. ആരാ പറയുന്നത് ഇവിടെ? കുന്തിദേവി പറയാണ് അല്ലെ. വീണ്ടും എന്താ പറയുന്നത്? അല്ലയോ ഭഗവാനെ, അങ്ങ് ശാശ്വതമായ കാലവും പരമനിയന്താവും ആദ്യന്തമില്ലാത്തവനും സർവവ്യാപിയുമാണെന്ന് ഞാൻ നിരൂപിക്കുന്നു. പിന്നെ അങ്ങയുടെ കൃപ ചൊരിയുന്നതിൽ അങ്ങ് എല്ലാവരോടും സമനാണ്. ജീവാത്മാക്കൾ തമ്മിലുള്ള കലഹങ്ങൾക്ക് നിദാനം സാമൂഹ്യ വ്യവഹാരമാണ്. ഇവിടെ കുന്തിദേവി പറയുന്നതാണ് ഇവിടെ. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രീകൃഷ്ണൻ തന്റെ ഭാഗ്യനയനോ പിതൃഭവനത്തിലെ ഒരു സാധാരണ കുടുംബാംഗമോ അല്ലെന്ന് കുന്തിദേവിക്കറിയാം. ശ്രീകൃഷ്ണനാണ് പരമാത്മാവായി ഏവരുടെയും ഹൃദയത്തിൽ വസിക്കുന്ന ആദി ഭഗവാൻ എന്നും അവർക്ക് നന്നായി അറിയാം. ഭഗവാന്റെ പരമാത്മാ സവിശേഷതയുടെ മറ്റൊരു നാമമാണ് കാലം. നല്ലതും ചീത്തയുമായ നമ്മുടെ എല്ലാ കർമ്മങ്ങളുടെയും സാക്ഷി ശാശ്വതമായ കാലമാകുന്നു. ആകയാൽ അവയുടെ അനന്തര ഫലങ്ങൾ വിധിക്കുന്നതും അദ്ദേഹമാണ്. എന്തുകൊണ്ട്, എന്തിനു വേണ്ടി ക്ലേശിക്കുന്നു എന്ന് എനിക്കറിയില്ലെന്ന് അഭിപ്രായപ്പെടുന്നതിൽ യാതൊരു പ്രയോജനവുമില്ല. ഈ നിമിഷം നാം അനുഭവിക്കുന്ന ക്ലേശങ്ങൾക്ക് കാരണമായ ദുഷ്കൃതം ഒരു പക്ഷേ നാം വിസ്മരിച്ചേക്കാം. എന്നാൽ പരമാത്മാവ് നമ്മുടെ സന്തത സഹചാരിയാണെന്നും ആകയാൽ ഭൂതവും വർത്തമാനവും ഭാവിയുമായ സർവ്വതും അദ്ദേഹം അറിയുന്നുവെന്നും നാം ഓർമ്മിക്കണം. ശ്രീകൃഷ്ണ ഭഗവാന്റെ പരമാത്മാഭാവമാണ് സർവ പ്രവർത്തനങ്ങളെയും പ്രതിപ്രവർത്തനങ്ങളെയും വിധിക്കുന്നത് എന്നതിനാൽ അദ്ദേഹം പരമനിയന്താവാകുന്നു. അപ്പൊ ശ്രീകൃഷ്ണൻ തന്റെ ഭാഗ്യനയനോ പിതൃഭവനത്തിൽ ഒരു സാധാരണ കുടുംബാംഗമോ അല്ലെന്ന് ആർക്കറിയാം? കുന്തിദേവിക്ക് നന്നായിട്ട് അറിയാം. ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമാത്മാവായിട്ട് നമ്മുടെ എല്ലാവരുടെ ഹൃദയത്തിൽ വസിക്കുന്ന ആദി ഭഗവാൻ എന്നും അവർക്ക് അറിയാം. ഭഗവാന്റെ ആ പരമാത്മ സവിശേഷതയുടെ മറ്റൊരു നാമമാണ് ഇവിടെ പറയുന്നത് കാലം. നല്ലതും ചീത്തയുമായ നമ്മുടെ എല്ലാ കർമ്മങ്ങൾക്കും സാക്ഷി ശാശ്വതമായ കാലമാകുന്നു. ആകയാൽ അവയുടെ അനന്തര ഫലങ്ങൾ വിധിക്കുന്നതും അദ്ദേഹം തന്നെയാണ്. എന്തുകൊണ്ട്, എന്തിനു വേണ്ടി ക്ലേശിക്കുന്നെന്ന് എനിക്കറിയില്ല എന്ന് അഭിപ്രായപ്പെടുന്നതിൽ യാതൊരു പ്രയോജനവുമില്ല. ഈ നിമിഷം നാം അനുഭവിക്കുന്ന ക്ലേശങ്ങൾക്ക് കാരണമായ ദുഷ്കൃതം എന്താണ്? ഒരു പക്ഷെ നാം മറന്നു പോയേക്കാം. പക്ഷെ നമ്മുടെ സന്തത സഹചാരിയായിട്ട് നമ്മുടെ കൂടെയുള്ള നമ്മുടെ പരമാത്മാവ് അതൊരിക്കലും മറക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഭൂതവും വർത്തമാനവും ഭാവിയും സർവ്വതും അദ്ദേഹത്തിന് അറിയുന്നുവെന്നും നമ്മൾ ഓർമ്മിക്കണം. ശ്രീകൃഷ്ണൻ നമ്മുടെ ഉള്ളിൽ സാക്ഷിയായിട്ടിരിക്കുന്നതാണ് അല്ലെ ഭഗവാൻ. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികൾക്കും ആര് സാക്ഷിയാണ്? ഭഗവാൻ സാക്ഷിയാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ പരമാത്മാഭാവമാണ് സർവ്വ പ്രവർത്തനങ്ങളെയും പ്രതിപ്രവർത്തനങ്ങളെയും വിധിക്കുന്നത് എന്നതിനാൽ അദ്ദേഹം പരമനിയന്താവാകുന്നു. അപ്പൊ ഭഗവാന്റെ ആ പരമാത്മാ രൂപം ശംഖചക്ര ഗദാ പത്മത്തോട് കൂടിയ ആ പരമാത്മാ രൂപത്തിലാണ് ഭഗവാൻ നമ്മുടെ എല്ലാവരുടെ ഹൃദയത്തില് ഭഗവാൻ ഇരിക്കുന്നത്. ആ പരമാത്മാവാണ് സർവ പ്രവർത്തനങ്ങളെയും പ്രതിപ്രവർത്തനങ്ങളെയും വിധിക്കുന്നത്. അദ്ദേഹം പരമ നിയന്താവ് കൂടിയാണ്. അദ്ദേഹത്തിന്റെ അനുവാദമില്ലാതെ ഒരു പുൽക്കൊടിക്ക് പോലും ചലിക്കാനാവില്ല. അപ്പൊ ഭഗവാന്റെ നിർദ്ദേശമില്ലാതെ ഒരു പുൽക്കൊടിക്ക് പോലും
അനങ്ങാനായിട്ട് സാധിക്കില്ല. ജീവാത്മാക്കൾക്ക് അവർ അർഹിക്കുന്ന സ്വാതന്ത്ര്യം അനുവദിച്ച് നൽകപ്പെട്ടിരിക്കുന്നു. ആ സ്വാതന്ത്ര്യത്തിന്റെ ദുരുപയോഗമാണ് ക്ലേശത്തിന് ഹേതു. അപ്പൊ ജീവാത്മാക്കൾക്ക് എല്ലാ വിധത്തിലുള്ള സ്വാതന്ത്ര്യം നമുക്ക് എവിടെ കിട്ടിയിട്ടുണ്ട്? ഈ ഭൗതിക ലോകത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ അത് എന്ത് ചെയ്യാണ്? ദുരുപയോഗം ചെയ്യാണ്. അപ്പൊ അതിന്റെ ഫലമായിട്ടാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്? ക്ലേശങ്ങള് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. ഭഗവത് ഭക്തർ അവരുടെ സ്വാതന്ത്ര്യത്തെ ദുരുപയോഗപ്പെടുത്തുന്നില്ല. ആകയാൽ അവർ ഭഗവാന്റെ സത്പുത്രന്മാരാകുന്നു. പക്ഷെ ഭഗവാന്റെ ഭക്തന്മാർ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല? ഈ തന്നിരിക്കുന്ന സ്വാതന്ത്ര്യം ദുരുപയോഗപ്പെടുത്താത്തത് കൊണ്ട് അവര് ഭഗവാന്റെ സത്പുത്രന്മാരാകുന്നു. സ്വാതന്ത്ര്യത്തെ ദുരുപയോഗപ്പെടുത്തുന്ന മറ്റുള്ളവർ ശാശ്വതമായ കാലത്താൽ നിയുക്തമായ ക്ലേശങ്ങളിലേക്ക് തള്ളപ്പെടുന്നു. പക്ഷെ ഇതിനെ ദുരുപയോഗപ്പെടുത്തുന്നവരാണെങ്കിലോ അവര് ശാശ്വതമായ കാലം കൊണ്ട് നിയുക്തമായ ക്ലേശങ്ങളിലേക്ക് തള്ളപ്പെടും. ഭക്താത്മാക്കൾക്ക് കാലം സന്തോഷവും സന്താപവും രണ്ടും പ്രദാനം ചെയ്യുന്നു. അപ്പൊ ഭക്താത്മാക്കളെ സംബന്ധിച്ച് എന്ത് കിട്ടാണ്? രണ്ടും നമുക്ക് കിട്ടാണ്. സന്തോഷവും കിട്ടും, സങ്കടവും കിട്ടും. ഇത് രണ്ടും നമുക്ക് കിട്ടാണ്. ഇതൊക്കെ നിത്യമായ കാലത്തിന്റെ പൂർവ്വവിധിയാകുന്നു. ഇത് നമ്മൾ ആരും ചോദിച്ചു വാങ്ങുന്നതല്ല. ഇതെന്താണ്? ആ കാലത്തിന്റെ ഒരു വിധിയാണ് ഇതെല്ലാം. നാം ആവശ്യപ്പെടാതെ ദുരിതങ്ങൾ വന്നു ചേരുന്നത് പോലെ സന്തോഷങ്ങളും വന്നു ചേരും അല്ലെ? നമ്മൾ ആവശ്യപ്പെടാതെ തന്നെ ദുരിതങ്ങൾ എപ്രകാരമാണോ വന്നു ചേരുന്നത് അതേപോലെ തന്നെ സന്തോഷങ്ങളും ആവശ്യപ്പെടാതെ തന്നെ കാലത്തിന്റെ വിധിവിഹിതമായി താൻ എത്തിച്ചേരുന്നു. അപ്പൊ നമ്മൾ ആവശ്യപ്പെടാതെ തന്നെ സങ്കടങ്ങളും ദുഃഖങ്ങളും നമുക്ക് വന്നു ചേരുന്നു. എപ്രകാരമാണോ സന്തോഷം വന്നു ചേരുന്നത്. ആകയാൽ ആരും ഭഗവാന്റെ ശത്രുവോ മിത്രമോ അല്ല. അപ്പൊ ആരും ഭഗവാന്റെ ശത്രുവോ മിത്രമോ അല്ല. കാരണം ഇതൊക്കെ സ്വമേധയെ തന്നെ സംഭവിക്കുന്നതാണ് ഇതെല്ലാം. ഓരോരുത്തരും അവരവരുടെ വിധിവിഹിതങ്ങളായ സന്തോഷങ്ങളും സന്തോപങ്ങളും അനുഭവിക്കുന്നു. അപ്പൊ ഓരോരുത്തർക്കും അവരുടേതായ രീതിയിലുള്ള സന്താപങ്ങളും അതുപോലെ തന്നെ സന്തോഷങ്ങളും അനുഭവിക്കാനായിട്ട് ഓരോരുത്തർക്കും ബാധ്യസ്ഥരാണ്. സാമൂഹ്യ സമ്പർക്കങ്ങളിലൂടെ ജീവാത്മാക്കൾ തന്നെ ഉണ്ടാകുന്നതാണ് ഈ വിധി. അപ്പൊ ഈ വിധി എങ്ങനെ കിട്ടുന്നത്? നമ്മുടെ സമ്പർക്കത്തിലൂടെ, നമ്മുടെ സമൂഹത്തിലുള്ള നമ്മുടെ സമ്പർക്കത്തിലൂടെ, ജീവാത്മാക്കളുടെ ആ സമ്പർക്കത്തിലൂടെയാണ് ഇത്തരത്തിലുള്ള വിധി നമ്മൾ കൈപ്പറ്റുന്നത്. ഏവരും ഭൗതിക പ്രകൃതിക്കുമേൽ ആധിപത്യം ചെലുത്താൻ ആഗ്രഹിക്കുന്നു. അപ്രകാരം പരമപുരുഷ ഭഗവാന്റെ നിരീക്ഷണത്തിന് കീഴിൽ ഓരോരുത്തരും താങ്കളുടേതായ വിധിയെ സൃഷ്ടിക്കുന്നു. ഭഗവാൻ സർവ്വവ്യാപിയാകയാൽ ഏവരുടെയും പ്രവർത്തികൾ ദർശിക്കാൻ അദ്ദേഹത്തിന് കഴിയും. ഭഗവാന് ആദിയും അന്തവും ഇല്ലാത്തതിനാൽ അദ്ദേഹം നിത്യമായ കാലം എന്നറിയപ്പെടുന്നു. അപ്പൊ ഇവിടെ നമ്മുടെ ഓരോരുത്തരുടെയും നമ്മൾ എന്ത് ചെയ്യാണ്? പ്രകൃതിക്കുമേൽ ആധിപത്യം ചെലുത്താൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ പ്രവർത്തികള് ഭഗവാന്റെ നിരീക്ഷണത്തിൽ നമ്മൾ ഓരോന്നും ചെയ്യുന്ന പ്രവർത്തികള് ഭഗവാൻ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഓരോരുത്തർക്കും താങ്കളുടേതായിട്ടുള്ള വിധിയെ സൃഷ്ടിക്കുന്നു. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച് നമുക്ക് എന്തുണ്ടാവണം? അവിടെ പ്രതിപ്രവർത്തനങ്ങൾ ഉണ്ടാകാണ് ചെയ്യുന്നത്. ഭഗവാൻ സർവ്വവ്യാപിയാകയാൽ എല്ലാവരുടെയും പ്രവർത്തികൾ ദർശിക്കാൻ ആർക്ക് സാധിക്കും? ഭഗവാന് കഴിയും. ഭഗവാൻ ആദിയും അന്തവും ഇല്ലാത്തതിനാൽ അദ്ദേഹം നിത്യമായ കാലം എന്നറിയപ്പെടുന്നു. അപ്പൊ ഇവിടെ നമ്മള് ചോദിക്കാതെ തന്നെ നമുക്ക് എന്ത് വന്നുകൊണ്ടിരിക്കും? നമ്മുടെ സന്തോഷവും വന്നുകൊണ്ടിരിക്കും, ദുഃഖവും വന്നുകൊണ്ടിരിക്കും. കാരണം നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികൾക്കും സാക്ഷിയായിട്ട് പരമാത്മ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അപ്പോ നമ്മൾ ചെയ്യുന്ന ഓരോന്നിനും, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച് അതിന്റെ പ്രതിപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും. ഹരേ കൃഷ്ണ. ശ്ലോകം 29. നവേത കശ്ചിത് ഭഗവാംശ്ചി കീർഷിതം തവേഹമാനസ്യ നൃണാം വിഡംബനം നായസ്യ കശ്ചിത് ദൈതോസ്തി കർഹിചിത് ദേഷ്യശ്ച യസ്മിൻ വിഷമാമതിർനൃണാം നാവേദ കശ്ചിത് ഭഗവംശ്ചി കീർഷിതം തവേഹമാനസ്യ നൃണാം വിഡംബനം നായസ്യ കശ്ചിത് ദൈതോസ്തി കർഹിചിത് ദേഷ്യശ്ച യസ്മിൻ വിഷമാമതിർനൃണാം. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. കൃഷ്ണ. ന ഇല്ല, വേദ അറിയുക, കശ്ചിത് ആരും, ഭഗവാൻ
അല്ലയോ ഭഗവാനെ, ചികീർഷിതം ലീലകൾ തവ അങ്ങയുടെ ഈഹമാനസ്യ സാംസാരിക വ്യക്തികളെ പോലെ നൃണ സാമാന്യ ജനങ്ങളുടെ വിഡംബനം തെറ്റായി നയിക്കുന്ന ന ഒരിക്കലും യസ്യ അദ്ദേഹത്തിന്റെ കശ്ചിത് ആരും ദയിത പ്രത്യേക പ്രീതിക്ക് പാത്രമായ അസ്ഥി ഉണ്ട് കർഹിച്ചിത് ഒരിടത്തും ദേഷ്യത്തിന് പാത്രമായ ച യസ്മിൻ അദ്ദേഹത്തിന് വിഷമ പക്ഷാഭേദം മതി സങ്കല്പം നൃണ ജനങ്ങളുടെ വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. അല്ലയോ ഭഗവാനെ, മാനുഷികമായി കാണപ്പെടുന്നവയും അത്യധികം തെറ്റിദ്ധാരണ ഉളവാക്കുന്നതുമായ അങ്ങയുടെ അതീന്ദ്രിയ ലീലകളെ ആർക്കും മനസ്സിലാക്കാൻ കഴിയില്ല. അങ്ങയുടെ പ്രീതിക്കോ ദ്വേഷത്തിനോ പ്രത്യേകമായി ആരും തന്നെ ഹേതുവായില്ല. അങ്ങ് പക്ഷാപാതം കാട്ടുന്നുവെന്ന് ജനങ്ങളുടെ സങ്കല്പം മാത്രമാണ്. ഇവിടെ എന്താ പറയുന്നത്, ഭഗവാൻ പക്ഷാഭേദം കാട്ടുന്നുള്ളത് നമ്മുടെ ഒരു സങ്കല്പം മാത്രമാണ്. പക്ഷെ അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് പറയാണ് ഇവിടെ അല്ലെ. മാനുഷികമായി കാണപ്പെടുന്നവയും അത്യധികം തെറ്റിദ്ധാരണ ഉളവാക്കുന്നതുമായ അങ്ങയുടെ അതീന്ദ്രിയ ലീലകൾ ആർക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല. ഭഗവാൻ അറിയാനായിട്ട് ആർക്കും സാധിക്കില്ല. ദേവന്മാർക്കോ ഋഷികൾക്കോ ആർക്കും ഭഗവാനെ കുറിച്ച് അറിയാൻ കഴിയില്ല എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ. ഭക്തന്മാർക്ക് മാത്രമാണ് ഭഗവാനില് അറിയാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ അങ്ങയുടെ പ്രീതിക്കോ ദ്വേഷത്തിനോ പ്രത്യേകമായിട്ട് ആരും തന്നെ ഹേതുവായില്ല. പക്ഷെ എന്താണ്, ജനങ്ങളെ ചിന്തിക്കുന്ന എന്താണ്, ഭഗവാന്റെ പ്രീതിക്ക് അനുസരിച്ച് അല്ലെങ്കിൽ ദ്വേഷത്തിനനുസരിച്ച് ഓരോരുത്തരോടും ഓരോ രീതിയിൽ പ്രകടിപ്പിക്കുന്ന ജനങ്ങളുടെ സങ്കല്പം മാത്രമാണത്. ഭാവാർത്ഥം പതിതാത്മാക്കൾക്കും മേൽ ഭഗവത് കൃപ തുല്യമായി വിതരണം ചെയ്തിരിക്കുന്നു. ഭഗവാന് സവിശേഷ വൈര്യമുള്ളവരായി ആരും തന്നെ ഇല്ല. പരമദിവ്യോത്തമ പുരുഷനെ മനുഷ്യനായി സങ്കല്പിക്കുന്നത് തന്നെ തെറ്റായ ധാരണയാണ്. മനുഷ്യരുടേതിന് സമാനമായി ഭഗവാന്റെ ലീലകൾ കാണപ്പെടുന്നുവെങ്കിലും അവ യഥാർത്ഥത്തിൽ ഭൗതിക മാലിന്യങ്ങളുടെ യാതൊരു കലർപ്പുമില്ലാത്ത അതീന്ദ്രിയ ലീലകളാകുന്നു. അപ്പൊ തന്റെ പരിശുദ്ധ ഭക്തരോട് പക്ഷാപാതമുള്ളവനായി ഭഗവാൻ അറിയപ്പെടുന്നുവെന്നതിൽ സന്ദേഹമില്ല. എന്നാൽ പരമാർത്ഥത്തിൽ സൂര്യൻ എത്രത്തോളം ആരോടും ഒരിക്കലും പക്ഷാപാതം കാട്ടുന്നില്ലയോ അതേപോലെ ഭഗവാനും ഒരിക്കലും പക്ഷാപാതിയല്ല. പതിതാത്മാക്കൾക്കു മേലെ ഭഗവാന്റെ കൃപ തുല്യമായി വിതരണം ചെയ്തിരിക്കുന്നു എന്നാ പറയുന്നത് ഇവിടെ. ഭഗവാന് ആരോടും എന്തില്ല, ആരോടും ദേഷ്യോ ഒന്നും ഇല്ല. പരമദിവ്യോത്തമ പുരുഷനെ മനുഷ്യനായി സങ്കല്പിക്കുന്നത് തന്നെ എന്താണ്, തെറ്റാണ് അല്ലെ. അങ്ങനെ തെറ്റായ ഒരു ധാരണയാണത്. മനുഷ്യരുടേതിന് സമാനമായിട്ട് ഭഗവാന്റെ ലീലകൾ നമുക്ക് കാണപ്പെടുന്നെങ്കിലും അവ യഥാർത്ഥത്തിൽ എന്താണ്, ഭൗതികമായ മാലിന്യങ്ങളൊന്നുമില്ലാത്ത അതീന്ദ്രിയമായിട്ടുള്ള ലീലകളാണത്. ഭഗവാൻ തന്റെ ശുദ്ധ ഭക്തന്മാരോട് പക്ഷാഭേദമുള്ളവനായിട്ട് ഭഗവാൻ അറിയപ്പെടുന്നതിൽ സന്ദേഹമില്ല. എന്നാൽ പരമാർത്ഥത്തിൽ എങ്ങനെയാണ്, എപ്രകാരമാണ് സൂര്യൻ എത്രത്തോളം ആരോടും പക്ഷാപാതം കാട്ടാതിരിക്കുന്നത്, എല്ലാവർക്കും ഒരേപോലെ സൂര്യരശ്മികൾ പ്രദാനം ചെയ്യാൻ ആർക്ക് സാധിക്കാണ്, സൂര്യന് സാധിക്കുന്നത് പോലെ ഭഗവാനും ഒരിക്കലും ആരോടും പക്ഷാപാതം കാട്ടുന്നില്ല. സൂര്യരശ്മികളെ ഫലപ്രദമായി സൂര്യൻ എത്രത്തോളം ആരോടും ഒരിക്കലും പക്ഷാപാതം കാട്ടുന്നില്ലയോ അതേപോലെ ഭഗവാനും ഒരിക്കലും പക്ഷാപാതിയല്ല. സൂര്യരശ്മികളെ ഫലപ്രദമായി വിനിയോഗിക്കിയാൽ കല്ലുകൾ പോലും ചിലപ്പോൾ മൂല്യമുള്ളവയായി തീരുന്നു. അപ്പൊ സൂര്യരശ്മികൾ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ കല്ലുകൾക്ക് പോലും ചിലപ്പോൾ എന്താണ്, മൂല്യമുള്ളതായിട്ട് തീരും. അതേസമയം വേണ്ടുവോളം സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ തന്നെയും ഒരു അന്ധന് സൂര്യനെ ദർശിക്കാൻ സാധ്യമല്ല. അന്ധകാരവും പ്രകാശവും ഇരു വിപരീത ആശയങ്ങളാണ്. അപ്പോ സൂര്യരശ്മി എല്ലായിടത്തേക്കും ഒരുപോലെയാണ് കിട്ടുന്നത്. അപ്പൊ അത് ഒരു കല്ല് പോലും അതിനെ ശരിയായ രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അതും മൂല്യമുള്ളതായിട്ട് തീരും. പക്ഷെ ഇത്രയും സൂര്യപ്രകാശം ഉണ്ടെങ്കിലും ഒരു അന്ധന് എന്ത് സാധിക്കുന്നില്ല, സൂര്യനെ കാണാനായിട്ട് സാധിക്കുന്നില്ല. കാരണം അന്ധകാരവും പ്രകാശവും രണ്ടും വിപരീതമായിട്ടുള്ള ആശയങ്ങളാണ്. പക്ഷെ ഇതിനാൽ സൂര്യൻ തന്റെ രശ്മികൾ വിതരണം ചെയ്യുന്നതിൽ പക്ഷാപാതം കാട്ടുന്നു എന്നർത്ഥമാക്കുന്നില്ല. പക്ഷെ ആ അന്ധനെ കാണുന്നില്ല എന്നതിന്റെ അർത്ഥം എന്താണ്, എന്തല്ല, ആ അന്ധന് സൂര്യന്റെ പ്രകാശം കിട്ടുന്നില്ല എന്നുള്ളതല്ല. സൂര്യരശ്മികൾ ഏവർക്കും സമമായി വിന്യസിക്കപ്പെടുന്നു. എല്ലാവർക്കും ഒരേപോലെ തന്നെയാണ് സൂര്യപ്രകാശം വിന്യസിക്കുന്നത്. എന്നാൽ അത് സംഭരിക്കപ്പെടുന്നവരുടെ ഗ്രഹണശക്തിക്ക് അന്തരമുണ്ട്. അപ്പൊ അത് എങ്ങനെയാണോ ഓരോരുത്തരും സ്വീകരിക്കുന്നത്, ആ ഗ്രഹണത്തിന് എല്ലാവരിലും വ്യത്യാസമുണ്ടായിരിക്കും. എന്നാൽ അത്
ഭഗവാന്റെ സവിശേഷമായ കരുണ പ്രാപ്തമാക്കാനുള്ള മുഖസ്തുതിയാണ് ഭക്തിയുടെ സേവനമെന്ന് മൂഢന്മാർ വിചാരിക്കുന്നു. മൂഢന്മാർ വിചാരിക്കുന്നത് ഭഗവാന്റെ സവിശേഷമായ കരുണ പ്രാപ്തമാക്കാനുള്ള മുഖസ്തുതിയാണ് ഭക്തിയുടെ സേവനമെന്നാണ് മൂഢന്മാർ വിചാരിക്കുന്നത്. വാസ്തവത്തിൽ ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുത സേവനത്തിൽ വ്യാപൃതരായ ശുദ്ധഭക്തന്മാർ ഒരു കച്ചവട സമൂഹമല്ല. വാണിജ്യശാലകൾ എന്തെങ്കിലും മൂല്യത്തിന് പകരമായി സേവനങ്ങൾ കൈമാറ്റം ചെയ്യുന്നു. ശുദ്ധഭക്തർ ഭഗവാന് സേവനം സമർപ്പിക്കുന്നത് അത്തരം കൈമാറ്റത്തിനായല്ല. ആകയാൽ സമ്പൂർണ്ണ ഭഗവത് കൃപയും അവർക്ക് ലഭ്യമാണ്. ഒരു പ്രത്യേക ഉദ്ദേശ സാധ്യത്തിനായി പീഡിതരും ആവശ്യക്കാരും ജിജ്ഞാസുക്കളും ചിന്തകന്മാരും ഭഗവാനുമായി താൽക്കാലിക ബന്ധം സ്ഥാപിക്കുന്നു. ഇവിടെ ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നതിനെ കുറിച്ച് പറയാണ് അല്ലെ. എന്താ പറഞ്ഞത്? സൂര്യരശ്മികളെ ഭഗവാന്റെ സവിശേഷമായ കരുണ പ്രാപ്തമാക്കാനുള്ള മുഖസ്തുതിയാണ് ഭക്തിയുടെ സേവനമെന്ന് മൂഢന്മാര് വിചാരിക്കും. പക്ഷെ വാസ്തവത്തിൽ എങ്ങനെയാണ്? ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുത സേവനത്തിൽ വ്യാപൃതരായിട്ടുള്ള ശുദ്ധഭക്തന്മാര് ഒരു കച്ചവട സമൂഹത്തിലല്ല. വാണിജ്യശാലകൾ എന്തെങ്കിലും മൂല്യത്തിന് പകരമായിട്ട് സേവനങ്ങൾ കൈമാറ്റം എവിടെ ഉണ്ടാവും? ഇപ്പൊ വാണിജ്യശാലകൾ ബിസിനസ് ആയിട്ടുള്ള ഓറിയന്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ അങ്ങനെയായിരിക്കും. ഒരു കാര്യത്തിന് പകരം വേറൊരു കാര്യം ചെയ്യാന്നുള്ളതായിരിക്കും. പക്ഷെ ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുത സേവനത്തിൽ എന്തില്ല? അവിടെ ഒരു കച്ചവടമില്ല. ശുദ്ധഭക്തന്മാർ ഭഗവാന് സേവനം സമർപ്പിക്കുന്നത് അത്തരം കൈമാറ്റത്തിനായിട്ടല്ല. ശുദ്ധഭക്തന്മാര് എന്താണ് എപ്പോഴും പറയുന്നത്? ഭഗവാന് സേവനം ചെയ്യാനുള്ള അവസരം കിട്ടണമെന്നാണ് ശുദ്ധഭക്തന്മാര് പ്രാർത്ഥിക്കുന്നത്. അവർക്കതിന് വേറെ ഒന്നും അവരതില് ആഗ്രഹിക്കുന്നില്ല. ആകയാൽ സമ്പൂർണ്ണ ഭഗവത് കൃപയും അവർക്ക് ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ആർക്ക് ലഭ്യമാണ്? ശുദ്ധഭക്തന്മാർക്ക് ലഭ്യമാണ്. ഒരു പ്രത്യേക ഉദ്ദേശ സാധ്യത്തിനായി പീഡിതരും ആവശ്യക്കാരും ജിജ്ഞാസുകള് ചിന്തകന്മാര് ഭഗവാനുമായിട്ട് താൽക്കാലിക ബന്ധം സ്ഥാപിക്കുന്നു. നമുക്കറിയാം അല്ലെ, 4 കൂട്ടരെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. സുഹൃതികൾ അല്ലെ. സുഹൃതികള് എന്താണ്? ഒരു പ്രത്യേക ഒരു ഉദ്ദേശം നേടാൻ വേണ്ടിയിട്ട്, ഒന്നെങ്കിൽ ദുഃഖം മാറാനായിരിക്കും, അതല്ലെങ്കിൽ ധനസമ്പാദനത്തിനായിരിക്കും. അങ്ങനെ നമ്മുടെ ജിജ്ഞാസു ആയിരിക്കാം, അല്ലെങ്കിൽ എന്താണ് അർത്ഥോ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനി. ഇവരൊക്കെ എന്തിനാണ്? ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഭഗവാനുമായിട്ട് താൽക്കാലികമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. ഉദ്ദേശം നിറവേറ്റി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഭഗവാനുമായിട്ട് യാതൊരു ബന്ധം ഉണ്ടാകുന്നില്ല. അപ്പൊ ഉദ്ദേശം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എന്തില്ല? ഭഗവാനുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാകുന്നില്ല. പീഡിതനായ ഒരാൾ ധാർമ്മികനാണെങ്കിൽ ക്ലേശ ശമനത്തിനായി ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. എന്നാൽ അധികം പേരും ക്ലേശവിമുക്തി നേടിയ ഉടൻ ഭഗവാനുമായിട്ട് ഏതെങ്കിലും വിധത്തിൽ ബന്ധം നിലനിർത്തുന്നതിൽ യാതൊരു ശ്രദ്ധയും കാട്ടുന്നില്ല. അപ്പൊ നമുക്ക് ദുഃഖം വരുമ്പോ നമ്മൾ എന്ത് ചെയ്യും? ഭഗവാനെ പ്രാർത്ഥിക്കും. പക്ഷെ ആ ദുഃഖം മാറുമ്പോഴോ നമ്മൾ ഭഗവാനുമായിട്ടുള്ള ബന്ധം നമ്മൾ പിന്നെ കാണിക്കുന്നില്ല. നമ്മൾ അതിൽ പിന്നെ ശ്രദ്ധ കൊടുക്കുന്നില്ല. ഭഗവത് കൃപ അയാൾക്കായി വിവൃതമാക്കപ്പെട്ടിരിക്കുന്നുവെങ്കിൽ തന്നെയും അത് സ്വീകരിക്കുന്നതിന് അയാൾ വിമുഖത കാട്ടുന്നു. പക്ഷെ ഭഗവാൻ അപ്പോഴും എന്ത് ചെയ്യാണ്? ഭഗവാൻ അവന് ആ വ്യക്തിക്ക് കൃപ കാണിക്കാനായിട്ട് ഭഗവാൻ ശ്രമിച്ചാലും പക്ഷെ ആ വ്യക്തി എന്ത് ചെയ്യുന്നില്ല? അത് സ്വീകരിക്കാനായിട്ട് വിമുഖത കാണിക്കുകയാണ് ചെയ്യുന്നത്, ശ്രദ്ധിക്കുന്നില്ല. ഒരു ശുദ്ധഭക്തനും മിശ്രഭക്തനും തമ്മിലുള്ള അന്തരമാണത്. ഒരു ശുദ്ധഭക്തനും മിശ്രഭക്തനും തമ്മിലുള്ള വ്യത്യാസമാണ്. ശുദ്ധഭക്തൻ എപ്പോഴും ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കും, ഭഗവാന്റെ സ്മരണയിലായിരിക്കും ശുദ്ധഭക്തൻ. പക്ഷെ മിശ്രഭക്തൻ എങ്ങനെയാണ്? തനിക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടാകുമ്പോ, എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോ മാത്രമാണ് ഭഗവാനെ ആശ്രയിക്കുന്നത്. ഭഗവത് സേവനത്തിന് പൂർണ്ണമായും എതിരായവർ കടും അന്ധകാരത്തിലാണെന്ന് പരിഗണിക്കപ്പെടുന്നു. ഇനി ഭഗവാന്റെ സേവനത്തിന് പൂർണ്ണമായിട്ടും എതിരായിട്ടുള്ളവർ എവിടെയാണ്? അവര് അന്ധകാരത്തിലാണ്. ആവശ്യമായ സമയത്ത് മാത്രം ഭഗവത് കാരുണ്യം കാക്ഷിക്കുന്നവർ ഭഗവത് കൃപയുടെ ഭാഗിക സ്വീകാർത്ഥികളാകുന്നു. പക്ഷെ ചില സമയത്ത് മാത്രല്ല, നമ്മുടെ ആവശ്യങ്ങൾക്ക് മാത്രം ഭഗവാന്റെ കാരുണ്യം ആഗ്രഹിക്കുന്നവരാണെങ്കിലോ ഭാഗികമായിട്ട് ഭഗവാന്റെ കൃപ സ്വീകരിക്കുന്നവരാണ് അവര്. എന്നാൽ 100% ഭഗവത് സേവനത്തിൽ നിരതരായവർ സമ്പൂർണ്ണ ഭഗവത് കൃപയുടെ സ്വീകർത്താക്കളാണ്. ഭഗവത് കൃപ ലഭിക്കുന്നതിലെ ഇത്തരം അസമത്വം സ്വീകർത്താവിനെ അപേക്ഷിച്ചാണിരിക്കുന്നത്, അല്ലാതെ സർവകാരുണ്യവാനായ ഭഗവാന്റെ പക്ഷാപാതമല്ല അതിന് നിദാനം. അപ്പോ ഈ ഭഗവാന്റെ കൃപ കിട്ടുന്നത് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണെന്നുള്ള മനസ്സിലാക്കുക. അപ്പൊ ശുദ്ധഭക്തന്മാർക്ക് 100% എന്ത് കിട്ടും? ഭഗവാന്റെ കൃപ കിട്ടും. കാരണം അവര് ഏത് സമയത്തും ഭഗവാനെ തന്നെ ചിന്തിച്ച് ഭഗവത് സേവനത്തിനായിട്ട് ആഗ്രഹിച്ചിരിക്കുന്നവരാണ്. പക്ഷെ നമ്മൾ പറഞ്ഞു ഭാഗികമായിട്ട് ആഗ്രഹിക്കുന്നവര്, അതായത് സുഹൃതികള്, അവരെന്താണ്? അവർക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ വരുമ്പോ, അവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോ ഭഗവാനെ ആരാധിക്കുന്നു. അത് കഴിഞ്ഞ ശേഷം അവര് പിന്നെ ഭഗവാനെ ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്കും ഭഗവാന്റെ കൃപ ഭാഗികമായിട്ട് ഭഗവാന്റെ കൃപ ഉണ്ടാകും. അല്ലാത്തവര്
നമ്മൾ പറഞ്ഞു അല്ലെ, ഒരു ഭഗവാനെ ആശ്രയിക്കാത്തവർ അവർക്ക് ഭഗവാന്റെ കൃപ കിട്ടുന്നേ ഇല്ല. അപ്പൊ ഇവിടെ ഭഗവാൻ ആരോടത്തും എന്ത് കാണിക്കുന്നില്ല, അസമത്വം കാണിക്കുന്നില്ല. പക്ഷെ അതെങ്ങനെയാ സംഭവിക്കുന്നത്? ഓരോരുത്തരും ഭഗവാനെ എത്രത്തിലാണ് എപ്രകാരമാണ് ആഗ്രഹിക്കുന്നത് ആ സ്വീകർത്താവിനെ അപേക്ഷിച്ചാണ് അതിരിക്കുന്നത്, ആ ഭഗവാന്റെ കൃപ ലഭിക്കുന്നത്. അല്ലാതെ ഭഗവാന്റെ പക്ഷപാതമല്ല അവിടെ കാരണമാകുന്നത്. ഈ ഭൗതിക ലോകത്തിൽ ഭഗവാൻ തന്റെ സമ്പൂർണമായ കരുണാശക്തിയാൽ അവതരിക്കുമ്പോൾ ഒരു മനുഷ്യൻ എന്ന പോലെ നടിക്കുന്നു. അതിനാൽ ഭഗവാൻ തന്റെ ഭക്തരോട് മാത്രം പക്ഷപാതമുള്ളവനായിട്ട് കാണപ്പെടുന്നു. എന്നാൽ അത് വാസ്തവമല്ല. അത്തരത്തിൽ പക്ഷപാതമുള്ളതായി പ്രത്യക്ഷത്തിൽ പ്രകടമായാലും അദ്ദേഹത്തിന്റെ കരുണ സമമായാണ് വിതരണം ചെയ്യപ്പെടുന്നത്. ഇവിടെ ഭൗതിക ലോകത്തില് ഭഗവാൻ തന്റെ സമ്പൂർണമായിട്ടുള്ള കരുണാശക്തിയാൽ ഭഗവാൻ ഇവിടെ അവതരിക്കുമ്പോൾ മനുഷ്യനെ പോലെ ഭഗവാൻ നടിക്കും. പിന്നെ അത് മാത്രമല്ല, ഭഗവാന്റെ ഭക്തന്മാരോട് മാത്രം പക്ഷപാതമുള്ളതായിട്ടും കാണപ്പെടും. പക്ഷെ വാസ്തവം അതല്ല. അത് നമ്മുടെ ധാരണയാണ്, തെറ്റായൊരു ധാരണയാണ്, നമ്മുടെ സങ്കല്പമാണത്. വാസ്തവത്തിൽ അങ്ങനെയല്ല. പക്ഷപാതമുള്ളതായിട്ട് പ്രത്യക്ഷത്തിൽ പ്രകടമായാലും അദ്ദേഹത്തിന്റെ കരുണ എല്ലാവരിലും സമമായിട്ടാണ് വിതരണം ചെയ്യപ്പെടുന്നത്. കുരുക്ഷേത്ര യുദ്ധത്തിൽ ഭഗവത് സാന്നിധ്യത്തിൽ മരണപ്പെട്ടവർക്കൊക്കെ ആവശ്യമായ യോഗ്യത ഇല്ലായിരുന്നിട്ടും കൂടി മോക്ഷം പ്രാപ്തമായി. എന്തെന്നാൽ ഭഗവത് സാന്നിധ്യത്തിലുള്ള മരണം ശരീരം വെടിയുന്ന ജീവാത്മാവിനെ എല്ലാ പാപഫലങ്ങളിൽ നിന്നും മാറ്റി തീർക്കുന്നു. ആകയാൽ മരണപ്പെടുന്നവന് അതീന്ദ്രിയ ധാമത്തിൽ എവിടെയെങ്കിലും ഒരിടത്ത് സ്ഥാനം ലഭിക്കുന്നു. അപ്പൊ ഇവിടെ കുരുക്ഷേത്ര യുദ്ധത്തിൽ മരണപ്പെട്ടവർക്കൊക്കെ എന്താണ് കിട്ടുന്നത്? മോക്ഷം പ്രാപ്തി കിട്ടി. കാരണം ഭഗവാന്റെ സാന്നിധ്യത്തിലാണ് അവരുടെയൊക്കെ ശരീരം വെടിഞ്ഞത്, അവർക്കൊക്കെ മരണം സംഭവിച്ചത്. അതുകൊണ്ട് ആ ജീവാത്മാവിനെ എല്ലാ പാപഫലങ്ങളിൽ നിന്നും പരിശുദ്ധമാക്കി തീർത്ത് ആ മരണപ്പെടുന്നവന് അതീന്ദ്രിയ ധാമത്തില് സ്ഥാനം ലഭിക്കുകയാണ് ചെയ്യുന്നത്. ആരെങ്കിലും എങ്ങനെയെങ്കിലും സൂര്യരശ്മികൾ ഏൽക്കുന്ന വിധം വിവൃതനാകുന്നുവെങ്കിൽ അയാൾക്ക് ആവശ്യമായ ചൂടിന്റെയും അൾട്രാവയലറ്റ് രശ്മികളുടെയും പ്രയോജനം ലഭ്യമാവുക തന്നെ ചെയ്യുന്നു. ആകയാൽ ഭഗവാൻ ഒരിക്കലും പക്ഷപാതയില്ലെന്നതാണ് നിർണയം. ഭഗവാൻ പക്ഷപാതിയാണെന്ന് സാമാന്യ ജനങ്ങൾ കരുതുന്നത് തെറ്റാണ്. അപ്പൊ ഇവിടെ ഭഗവാൻ ഒരിക്കലും എങ്ങനെയല്ല, പക്ഷപാതിയല്ല. ഭഗവാന് ഭക്തന്മാരോടും എല്ലാവരോടും ഒരേപോലെ തന്നെയാണ് ഭഗവാൻ പ്രവർത്തിക്കുന്നത്. പക്ഷെ നമ്മൾ ചിന്തിക്കുന്നത്, നമ്മളെ സാമാന്യ ജനങ്ങൾ കരുതുന്നതാണ് എന്ത്? ഭഗവാൻ പക്ഷപാതിയാണെന്ന്. കാരണം നമ്മൾ എപ്രകാരമാണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ചാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മളെ ധാരണ എന്താണ്? നമ്മൾ എത്രത്തോളം നമ്മൾ ചിന്തിക്കുന്നു അതിനനുസരിച്ച് ഭഗവാൻ നമുക്ക് തന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് എന്താണ്? ഭഗവാൻ പക്ഷപാതത്തിലാണ് പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് സാധാരണ ജനങ്ങള് കരുതുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ വൃന്ദി की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय, निताय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा हरे कृष्ण प्रणाम माताजी, प्रणाम माताजी, प्रणाम माताजी, प्रणाम माताजी, प्रणाम माताजी। हरे कृष्ण।